കേരളത്തിലെ ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കേണ്ടതിലെ പ്രശ്നങ്ങൾ ഒരുമിച്ചിരുന്ന് പരിഹരിക്കുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി. പണത്തിനു പകരം സർക്കാർ ഭൂമി സൗജന്യമായി നൽകണമെന്നും നിർമ്മാണ സാമഗ്രികളുടെ ജി എസ് ടി വിഹിതം സംസ്ഥാനം ഒഴിവാക്കണമെന്നും കേന്ദ്രം ബദൽ നിർദ്ദേശം മുന്നോട്ട് വച്ചു. കേന്ദ്രവുമായി തർക്കത്തിലില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആർ അജയഘോഷ് ചേരുന്നു വിവരങ്ങളുമായി. അജയഘോഷ്, വലിയ തർക്കത്തിലേക്ക് പോകുന്നു, ദേശീയപാത വികസനത്തെ ആകെ ബാധിക്കുന്ന തരത്തിലേക്ക് നീങ്ങുന്നു എന്നൊക്കെ ആശങ്ക ഉയർത്തിയ വാർത്തകൾക്ക് പിന്നാലെയാണ് മുഖ്യമന്ത്രിയും നിതിൻ ഗഡ്കരിയും കേന്ദ്രമന്ത്രിയും ഇപ്പോൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാമെന്ന് പരസ്പരം പുകഴ്ത്തി പിരിയുന്നത്. അബ്ജദ്, ദേശീയപാത വികസനത്തിൻ്റെ സ്ഥലം ഏറ്റെടുപ്പിൻ്റെ 25% തുക കേന്ദ്രത്തിന് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് സംസ്ഥാനം നൽകാമെന്നുള്ള കരാറ് വെച്ചത് ഒന്നാം ഇടവേള സർക്കാരിൻ്റെ കാലത്താണ്. അതായത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് സ്ഥലമെടുപ്പിൽ വരുത്തിയ വീഴ്ചകൾ, അതുകൊണ്ട് തന്നെ അതിനുശേഷം വല്ലാതെ സ്ഥലവില കൂടിയതുകൊണ്ട് അങ്ങനെ ഒരു നഷ്ടപരിഹാരം വേണമെന്ന ആവശ്യത്തെ തുടർന്നായിരുന്നു ആ തീരുമാനമെടുത്തത്. അങ്ങനെ 5000 കോടിക്ക് മുകളിൽ സംസ്ഥാനം അവർക്ക് കൊടുക്കുകയും ദേശീയപാത വികസനം നടന്നു വരികയുമാണ്. ഇതിനിടയിൽ 2 ദിവസം മുമ്പാണ് ഇനി മുതൽ എല്ലാ പദ്ധതികൾക്കും ഇങ്ങനെ പണം ആവശ്യപ്പെടുന്നത് ശരിയല്ലെന്നും കേരളം അതിന് തയ്യാറല്ലെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ഇന്ന് രാവിലെ പാർലമെൻറ്റിൽ നിതിൻ ഗഡ്കരി നേരത്തെയുള്ള വാഗ്ദാനത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിന്നോട്ട് പോയി എന്നൊരു പരാമർശം നടത്തുകയും ചെയ്തതോടുകൂടി കേന്ദ്രവും കേരളവും തമ്മിൽ ഇക്കാര്യത്തിൽ വലിയ തർക്കം നിലനിൽക്കുന്നു എന്നുള്ള വ്യാഖ്യാനം വന്നു. തൊട്ട് പിന്നാലെയാണ് വൈകിട്ട് 5 മണിക്ക് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രിയും ഗവർണറും നിതിൻ ഗഡ്കരിയും എല്ലാം ഒരു ചടങ്ങിൽ ഒരുമിച്ച് പങ്കെടുത്തത്. ഈ വിഷയം അവിടെ പരാമർശിച്ചു. നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയ ഒരു കാര്യം, കേരളത്തിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട്. ഇവിടെ 100 കോടി രൂപ 1 കിലോമീറ്ററിന് ചിലവാവുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് അദ്ദേഹം സംസ്ഥാനത്തിന് കൊടുക്കുകയാണ്. Was telling me it is difficult to take it that much amount from the budget. So definitely with sitting together we'll find out the way out and I will try to positively help in this issue. അതിനുശേഷം മുഖ്യമന്ത്രി പൂർണ്ണ മനസ്സോടുകൂടി നിതിൻ ഗഡ്കരിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിച്ചു. കേരളത്തിൻ്റെ വികസനത്തിന് പ്രത്യേകം താല്പര്യം കാണിക്കുന്ന കേന്ദ്രമന്ത്രിക്ക് എല്ലാ നന്ദിയും അറിയിക്കുന്നെന്ന് മുഖ്യമന്ത്രിയും തുടർന്ന് സംസാരിച്ച മന്ത്രിമാരുമൊക്കെ വ്യക്തമാക്കിയതോടുകൂടി ഈ പ്രശ്നത്തിന് പരിഹാരമാവുകയും ചെയ്തു. നമ്മുടെ നാടിൻ്റെ നല്ല കാര്യങ്ങൾക്ക് ഇനിയും തുറന്നുള്ള പിന്തുണയുണ്ടാകും എന്ന് പ്രഖ്യാപിക്കാൻ തയ്യാറായ നിതിൻ ഗഡ്കരിജിക്ക് ഒരിക്കൽ കൂടി കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് 45,000 കോടിക്ക് മുകളിലുള്ള വികസന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ ഗവർണറെ കൂടി വേദിയിലെത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും എല്ലാം നിർവഹിച്ചത്. ഇന്ത്യ ചൈന സംഘർഷത്തിൽ പാർലമെന്റിൽ ഇന്നും പ്രതിപക്ഷ പ്രതിഷേധം. അതിർത്തി പ്രശ്നം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ബഹളം വച്ചതിനെ തുടർന്ന് രാജ്യസഭാ നടപടികൾ തടസ്സപ്പെട്ടു. സംഘർഷമുണ്ടായ വടക്കു കിഴക്കൻ മേഖലയിൽ 2 ദിവസത്തെ അഭ്യാസ പ്രകടനം വ്യോമസേന തുടങ്ങിയിട്ടുണ്ട്. പ്രശാന്ത് രഘുവംശം ചേരുന്നു വിവരങ്ങളുമായി. പ്രശാന്ത്, പാർലമെന്റിൽ ബഹളം, ഒപ്പം പതിവുള്ള ശീതകാല പിന്മാറ്റം പോലും ഒഴിവാക്കുകയാണ് ഇന്ത്യൻ സേന കർശന ജാഗ്രത പുലർത്തുന്നതിന് വേണ്ടി. എന്തൊക്കെയാണ് അതിർത്തി പ്രശ്നത്തിൽ ഇന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? അബ്ദുദ്, ഇന്ത്യ ചൈന അതിർത്തിയിൽ ആശങ്കയുടെ സാഹചര്യം തുടരുകയാണ്. പാർലമെന്റിൽ ഇക്കാര്യം സർക്കാരിനെതിരെ ഇന്നും പ്രതിപക്ഷം ആയുധമാക്കി. ഇരുസഭകളിലും ഇന്നും വിഷയം ബഹളത്തിന് ഇടയാക്കി. വിശദമായ ചർച്ച അടക്കണം എന്ന നിലപാടിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഉറച്ചു നിൽക്കുകയാണ്. രാജ്യസഭ പലതവണ ബഹളം കാരണം നിർത്തിവെച്ചു. ലോക്സഭയിൽ കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരിയാണ് ഇക്കാര്യം ഉയർത്തിയത്. जब हमारे सीमा में झड़प होते हैं, चीन जब हमलावर होते हैं हमारे ऊपर, तब आज की हिंदुस्तान की सरकार लाल आंख दिखाने के बदले 300 सारे आयात बढ़ा दिए हैं। तो जब चीनी सरकार हम पे हमला कर रहे हैं, हिंदुस्तान की तबाह करने का कोशिश कर रहे हैं, तो चीन की मदद करने की क्या जरूरत है? ചർച്ച വേണ്ട എന്നാണ് അധ്യക്ഷന്മാർ റൂളിംഗ് നൽകിയത്. അരുണാചലിലെ തവാങ്ങിൽ വെള്ളിയാഴ്ച ഉണ്ടായ സംഘർഷത്തിൽ 10 ഇന്ത്യൻ സൈനികർക്കാണ് പരിക്കേറ്റത്. സംഘർഷത്തിന് പിന്നാലെ ഇന്ന് 2 ദിവസത്തെ അഭ്യാസം ഈ മേഖലയിൽ വായുസേന തുടങ്ങി. നേരത്തെ അത് നിശ്ചയിച്ചതാണെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിന് ഏറെ പ്രാധാന്യമുണ്ട്. റഫാൽ സുഖോയ് വിമാനങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ശൈത്യകാലത്ത് അതിർത്തിയിൽ നിന്നുള്ള പിന്മാറ്റം ഉണ്ടാകില്ല എന്നാണ് കരസേനയും നൽകുന്ന സൂചന. ചൈനീസ് സൈനികരുടെ എണ്ണം അതിർത്തിക്കടുത്ത് കൂടി എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണിത്. യു എൻ രക്ഷാസമിതിയിൽ ചൈനയ്ക്കും പാകിസ്ഥാനുമെതിരെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ന് ആഞ്ഞടിച്ചു. ചില രാജ്യങ്ങൾ ഭീകരവാദികൾക്കെതിരായ നീക്കം തടയുന്നുവെന്ന് ജയശങ്കർ പറഞ്ഞു. എന്തായാലും അതിർത്തിയിൽ ശക്തമായ നിരീക്ഷണം തുടരുമെന്നാണ് സേനാ വൃത്തങ്ങൾ അറിയിക്കുന്നത്. അബ്ദുൾ, പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസും BJP യും. തട്ടിപ്പിന് പിന്നിൽ റിജിൽ മാത്രമല്ലെന്നും ഇയാൾ പലരുടെയും ബിനാമിയെന്നും ഇരു കൂട്ടരും ആരോപിച്ചു. തട്ടിപ്പിൽ മറ്റാർക്കും പങ്കില്ലെന്നാണ് തന്റെ വിശ്വാസമെന്നായിരുന്നു മേയർ ബീന ഫിലിപ്പിന്റെ പ്രതികരണം. തട്ടിപ്പിന് ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം പറഞ്ഞു.
കോഴിക്കോട് കോർപ്പറേഷന്റെ 8 അക്കൗണ്ടുകളിൽ നിന്നും സ്വകാര്യ വ്യക്തികളുടെ 9 അക്കൗണ്ടുകളിൽ നിന്നുമായി കോടികൾ തട്ടിമുങ്ങിയ റിജിൽ പിടിയിലാവുകയും നഷ്ടപ്പെട്ട പണം കോർപ്പറേഷന് തിരികെ കിട്ടുകയും ചെയ്തതിനു പിന്നാലെയാണ് തട്ടിപ്പിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പോര മുറുകുന്നത്. നഷ്ടപ്പെട്ട തുകയുടെ പലിശ അടക്കം നൽകുമെന്ന് ബാങ്ക് അറിയിച്ചിട്ടുണ്ടെന്നും ഒരാൾ മാത്രം ചെയ്ത തെറ്റിന് ബാങ്കിനെ കുറ്റപ്പെടുത്താനാകില്ലെന്നുമായിരുന്നു മേയർ മീന ഫിലിപ്പിന്റെ പ്രതികരണം. അയാളാണ് ചെയ്തത് എന്ന് പറഞ്ഞപ്പോഴായിരുന്നു എനിക്ക് ആശ്വാസം, കാരണം കോർപ്പറേഷനിൽ ആരും ഉൾപ്പെട്ടിട്ടില്ലോ എന്ന് ആലോചിച്ച്. എല്ലാം അവസാനിച്ചെന്ന് മേയർ പറയുമ്പോൾ ഒന്നും അവസാനിച്ചിട്ടില്ലെന്നും സംഭവത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണമെന്നുമാണ് കോൺഗ്രസും BJP ആവശ്യപ്പെടുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ, കോർപ്പറേഷൻ ജീവനക്കാർ, ഭരണകക്ഷിയിലെ പ്രമുഖർ എന്നിവരുടെയെല്ലാം പങ്ക് അന്വേഷിക്കണമെന്ന് DCC പ്രസിഡന്റ് കെ പ്രവീൺകുമാർ ആവശ്യപ്പെട്ടു. ഈ എല്ലാ വിഷയങ്ങളും അന്വേഷിക്കണം, അത് അന്വേഷിക്കണമെങ്കിൽ CBI അന്വേഷണം വേണം. സംഭവത്തെക്കുറിച്ച് CBI അന്വേഷിക്കണമെന്നും BJP ആവശ്യപ്പെട്ടു. അതേസമയം തട്ടിപ്പിലൂടെ നേടിയ പണം റിജിൽ ചെലവിട്ടത് സംബന്ധിച്ച സുപ്രധാന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടി. 90% പണവും ഓഹരി വിപണിയിലും ഊഹക്കച്ചവടത്തിലുമാണ് ചെലവിട്ടത്. ബാങ്കിന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം നെറ്റ് ബാങ്കിങ് വഴി മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റുക, അതാണ് അതിന്റെ സ്റ്റാർട്ടിംഗ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഏതെങ്കിലും സ്റ്റേജിൽ മറ്റാളുകൾ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. കോർപ്പറേഷൻ അക്കൗണ്ടിൽ നിന്നും പണമെടുത്ത് വീടുപണി നടത്തി. ഇതിനു പുറമെ ഓൺലൈൻ ചൂതാട്ടത്തിലും പണമിറക്കി. കോർപ്പറേഷൻ അക്കൗണ്ടിൽ നിന്നും പണം തിരിമറി നടത്തിയത് പിടിക്കാത്തതിനാലാണ് തുടർന്നും തട്ടിപ്പ് നടത്താൻ ധൈര്യമായതെന്ന് റിജിൽ മൊഴി നൽകി. ഏഷ്യാനെറ്റ് ന്യൂസ് കോഴിക്കോട്. തിരുവനന്തപുരത്ത് പേരൂർക്കടയ്ക്ക് സമീപം വഴയിലയിൽ നടുറോഡിൽ സ്ത്രീയെ വെട്ടിക്കുന്നു. നന്ദിയോട് സ്വദേശി സിന്ധുവാണ് കൊല്ലപ്പെട്ടത്. പങ്കാളി രാജേഷിനെ പേരൂർക്കട പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരുമിച്ച് താമസിക്കുന്നതിനിടെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. 12 വർഷമായി ഒരുമിച്ച് കഴിയുന്ന ഇവർ ഒരു മാസമായി അകൽച്ചയിലാണ്. സിന്ധു അകന്നു മാറുന്നു എന്ന സംശയത്തെ തുടർന്നാണ് പിന്തുടർന്നു വന്ന് വെട്ടിയതെന്ന് പ്രതി രാജേഷ് പോലീസിനോട് പറഞ്ഞു. എറണാകുളത്ത് യുവാവിനെ അടിച്ചുകൊന്നു. എടവനക്കാട് സ്വദേശി 34-കാരനായ സനലാണ് കൊല്ലപ്പെട്ടത്. പ്രതികളായ അയൽവാസി വേണുവിനെയും മകൻ ജയരാജിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിർത്തി തർക്കത്തെ തുടർന്നുള്ള വഴക്കാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ്. കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അഴിമതിക്കാരായ സർക്കാർ ജീവനക്കാർക്കെതിരായ നടപടിയിൽ സുപ്രധാന വിധിയുമായി സുപ്രീംകോടതി. അഴിമതി വിരുദ്ധ നിയമപ്രകാരം കുറ്റം ചുമത്താൻ ഉദ്യോഗസ്ഥർ നേരിട്ട് കൈക്കൂലി വാങ്ങിയതിന്റെ തെളിവ് നിർബന്ധമല്ലെന്ന് കോടതി വ്യക്തമാക്കി. ഇനി മുതൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ വിധിക്കാമെന്നും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. അഴിമതിക്കേസിലുൾപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരായ അന്വേഷണ ഏജൻസികളുടെ നടപടികളിൽ നിർണായക സ്വാധീനം ചെലുത്താവുന്നതാണ് സുപ്രീംകോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധി. വ്യക്തികൾ മരിച്ചുപോയതിനാലോ പരാതിക്കാരന്റെ അഭാവത്തിലോ നേരിട്ടുള്ള തെളിവുകൾ ഇല്ലെങ്കിലോ മറ്റ് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റം ചുമത്താമെന്നാണ് സുപ്രീംകോടതി വ്യക്തമാക്കിയത്. ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടാതെ തന്നെ കൈക്കൂലി വാഗ്ദാനം ചെയ്യുകയും പിന്നീട് അത് സ്വീകരിക്കുകയും ചെയ്യുന്നത് അഴിമതി വിരുദ്ധ നിയമത്തിന്റെ 7-ാം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമാണ്. അതുകൊണ്ടുതന്നെ അഴിമതി കേസുകളിൽ കൈക്കൂലി ചോദിച്ചു വാങ്ങിയില്ല എന്നത് ഒരു ഒഴിവ് കഴിവായി കണക്കാക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. കൈക്കൂലി നൽകിയ ആളുടെ വാഗ്ദാനവും ഇത് സ്വീകരിക്കുന്നതും പ്രോസിക്യൂഷൻ തെളിയിക്കേണ്ടതുണ്ട്. നേരിട്ടുള്ള തെളിവില്ലെങ്കിൽ സാഹചര്യ തെളിവ് മതിയെന്നും കോടതി വിശദീകരിച്ചു. അഴിമതി സർക്കാർ സംവിധാനത്തെ കാർന്നു തിന്നുന്ന ഒന്നാണെന്നും സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ പോലും ആത്മവീര്യം കെടുത്തുന്നതാണെന്നും നേരത്തെയുള്ള കോടതി വിധി സുപ്രീംകോടതി ഉത്തരവിൽ ഉദ്ധരിച്ചു. വലിയ അഴിമതികൾ രാഷ്ട്ര വളർച്ചയെ പിന്നോട്ടടിക്കുകയാണെന്നും എല്ലാവരും ഇതിന്റെ ഫലം അനുഭവിക്കുന്നുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കൈക്കൂലി കേസുകളിൽ നേരിട്ടുള്ള പ്രാഥമിക തെളിവുകൾ അനിവാര്യമാണോ എന്നത് സംബന്ധിച്ച കേസ് 2019 സുപ്രീംകോടതി ഡിവിഷൻ ബെഞ്ച് 3-അംഗ വിശാല ബെഞ്ചിന് വിടുന്നത്. വിഷയം പരിശോധിച്ച 3-അംഗ ബെഞ്ച് ഇത് പിന്നീട് ഭരണഘടനാ ബെഞ്ചിന് കൈമാറുകയായിരുന്നു. ജസ്റ്റിസുമാരായ അബ്ദുൾ നസീർ, BR ഗവായ്, AS ബൊപ്പണ്ണ, V രാമസുബ്രഹ്മണ്യൻ, BV നാഗരത്ന എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. ശബരിമല വാർത്തകൾ. ശരണപാതയിൽ പ്രസന്റഡ് ബൈ ലിയ, നീളമേറിയ ചന്ദനത്തിരികൾ. കോസ്പോൺസേർഡ് ബൈ ഹരിതകി ഹെർബൽ ഹെയർ കെയർ പ്രോഡക്ട്സ്. ശബരിമലയിൽ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതിൽ പരസ്പരം പഴിചാരി ദേവസ്വം ബോർഡും പോലീസും. 18-ാം പടിയിൽ പരിചയസമ്പന്നരായ പോലീസുകാരെ നിയോഗിച്ചിട്ടില്ലെന്ന് അവലോകന യോഗത്തിൽ ദേവസ്വം ബോർഡ്. അങ്ങനെയെങ്കിൽ 18-ാം പടിയുടെ നിയന്ത്രണം ബോർഡ് ഏറ്റെടുക്കണമെന്നായിരുന്നു AdG.P. MR അജിത്കുമാറിന്റെ മറുപടി. ശബരിമല തീർത്ഥാടനം തുടങ്ങിയ ശേഷമുള്ള ആദ്യ മന്ത്രിതല അവലോകന യോഗത്തിലാണ് വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയത്. ദേവസ്വം മന്ത്രി K രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. കഴിഞ്ഞ ദിവസങ്ങളിലെ നിയന്ത്രണാതീതമായ തിരക്കായിരുന്നു പ്രധാന ചർച്ച. ഇതിനിടയിലാണ് ദേവസ്വം ബോർഡും പോലീസും തമ്മിലുള്ള തർക്കം. മുൻകാലങ്ങളിൽ മിനിറ്റിൽ 90 പേരെ വരെ 18-ാം പടി കയറ്റിയിരുന്നെന്നും ഇത്തവണ അത് സാധ്യമാകാത്തത് പോലീസിന്റെ വീഴ്ചയാണെന്നുമായിരുന്നു ബോർഡിന്റെ വിമർശനം.
മുൻകാലങ്ങളിൽ 18-ാം പടിയിൽ ഡ്യൂട്ടി ചെയ്തിട്ടുള്ള പോലീസുകാരെ ഇനിയും വിന്യസിക്കണമെന്നും ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. നിലവിൽ ഡ്യൂട്ടിയിലുള്ളവരുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. വിമർശനങ്ങളെ അസഹിഷ്ണുതയോടെയാണ് ADGP നേരിട്ടത്. KSRTC നടപടികളെ ദേവസ്വം മന്ത്രിയും വിമർശിച്ചു. അമിത നിരക്ക് ഈടാക്കുന്ന സാഹചര്യത്തിൽ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ സർവീസ് നടത്തണമെന്നും സീറ്റിംഗ് കപ്പാസിറ്റിയിൽ കൂടുതൽ ആളുകളെ ബസ്സിൽ കയറ്റരുതെന്നും നിർദ്ദേശം നൽകി. വരും ദിവസങ്ങളിൽ തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ നിലയ്ക്കലടക്കം കൂടുതൽ സജ്ജീകരണം ഏർപ്പെടുത്താനും യോഗത്തിൽ തീരുമാനമായി. ഏതെങ്കിലും ഒരു സെൻട്രൽ ഇരുന്നിട്ടില്ല, അതാത് പ്രദേശത്ത് പോയി അവിടെ അനുഭവപ്പെടുന്ന പ്രയാസം എന്താണ് എന്ന് മനസ്സിലാക്കുകയും അതിൽ ഇടപെടേണ്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏതൊക്കെയാണ് ആ ഡിപ്പാർട്ട്മെൻ്റിൽ അവിടെ തന്നെ ഇരുന്നുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യണം. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനല്ല. മന്ത്രിമാരായ കെ രാജൻ, MB രാജേഷ് എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ 4 ദിവസം ശബരിമല പാതയിലുണ്ടായിരുന്ന ഗതാഗതക്കുരുക്ക് ഇന്നുണ്ടായില്ല. അവലോകന യോഗത്തിനായി മന്ത്രിമാരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും എത്തിയതോടെ പോലീസ് കൂടുതൽ കാര്യക്ഷമമായതാണ് ഗതാഗതം സുഗമമാകാൻ കാരണം. പമ്പയിൽ നിന്ന് പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം ബിദിൻ എം ദാസ്, ഏഷ്യാനെറ്റ് ന്യൂസ്. ശബരിമലയിൽ മുതിർന്നവർക്കും കുട്ടികൾക്കും പ്രത്യേക ക്യൂ അടുത്ത ദിവസം മുതൽ തുടങ്ങുമെന്ന് DGP. നിലവിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. ആവശ്യമെങ്കിൽ കൂടുതൽ പോലീസിനെ വിന്യസിക്കുമെന്നും DGP അനിൽകാന്ത് പറഞ്ഞു. ശബരിമലയിലെ സുരക്ഷാ ക്രമീകരണങ്ങളും പോലീസ് വിന്യാസവും പോലീസ് മേധാവി വിലയിരുത്തി. ജാതീയമായി അധിക്ഷേപിച്ചെന്ന പരാതിയിൽ കുട്ടനാട് MLA തോമസ് കെ തോമസിനും ഭാര്യ ഷേർലി തോമസിനുമെതിരെ കേസ്. നാഷണലിസ്റ്റ് മക്കളാ കോൺഗ്രസ് നേതാവ് RB ജിഷയുടെ പരാതിയിലാണ് പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരം ഹരിപ്പാട് പോലീസ് കേസെടുത്തത്. ഈ മാസം 9 ഹരിപ്പാട് മണ്ഡലത്തിലെ NCP ഫണ്ട് ശേഖരണ യോഗത്തിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് നാഷണലിസ്റ്റ് മക്കളാ കോൺഗ്രസ് നേതാവ് RB ജിഷ ന്യൂസ് അവറിൽ പറഞ്ഞു. ജാതി അധിക്ഷേപത്തിന് ശേഷം ജോലിക്ക് പോലും പോയിട്ടില്ലെന്നും അവർ പറഞ്ഞു. വേദിയിൽ വെച്ച് തന്നെ ഞാൻ കരഞ്ഞുപോയി. ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാവുന്ന സംഭവമാണ്. ഞാൻ ഇന്നുവരെ ഇങ്ങനെ ഒരു അധിക്ഷേപം ഞാൻ എവിടെയും അനുഭവിച്ചിട്ടില്ല. എനിക്കത് മാനസികമായിട്ട് എനിക്ക് വളരെ ബുദ്ധിമുട്ടായി. എനിക്ക് തൊഴിൽ പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ ഇത്രയും ദിവസമായിട്ട് ഓഫീസിൽ പോയിട്ടില്ല, ഞാൻ പുറത്തോട്ടൊന്നും പോയിട്ടില്ല. ഞാൻ ആകെ ബുദ്ധിമുട്ടിലാണ്. എന്റെ കുട്ടികൾക്ക് വരെ അതിന്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പാർട്ടി നേതൃത്വത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രീതിയിലും എന്റെ ഭാഗത്തു നിന്ന് യാതൊരു വിധ ഇതും ഉണ്ടാകത്തില്ല. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായ പ്രശ്നങ്ങളിൽ ഞാൻ ശക്തമായിട്ട് നിയമപരമായിട്ട് കിട്ടാവുന്ന കീഴിലെല്ലാം ഉള്ള പരിരക്ഷ തേടി ഞാൻ പോകും.